ഹായ്, അഗാൻ ബാങ്കിന്റെ പുതിയൊരു വ്ലോഗിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ എബിൻ. ഞാൻ മെറിൻ. നമ്മൾ മനുഷ്യരെല്ലാം ഒന്നാണെന്നും ജാതിയുടെയോ മതത്തിന്റെയോ സമ്പത്തിന്റെയോ ഒന്നും പേരിൽ വേർതിരിക്കപ്പെടേണ്ടവരല്ല മനുഷ്യരെന്ന് നമ്മളെ ഓർമ്മിപ്പിച്ച സന്യാസി വര്യനാണ് ശ്രീനാരായണ ഗുരു. അദ്ദേഹത്തിന്റെ പഠന കാലഘട്ടത്തിൽ ഒരു വലിയ പങ്ക് വഹിച്ച തറവാടാണ് വാർണപ്പള്ളി തറവാട്. ഇന്ന് നമ്മളുള്ളത് കായംകുളത്തിനടുത്തുള്ള വാർണപ്പള്ളി തറവാട്ടിലാണ്. ഇവിടെയാണ് ശ്രീനാരായണ ഗുരു തന്റെ പഠനകാലം പൂർത്തിയാക്കിയത്. അപ്പൊ നമുക്ക് ഈ തറവാടിന്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് കടക്കാം. കായംകുളത്തിനടുത്ത് പുതുപ്പള്ളിയിൽ സ്ഥിതി ചെയ്യുന്ന വാർണപ്പള്ളി തറവാട് നൂറ്റാണ്ടുകളുടെ പഴക്കവും പാരമ്പര്യവും വിളിച്ചോതുന്നതാണ്. കായംകുളം കൃഷ്ണപുരം കൊട്ടാരത്തിലെ രാജാക്കന്മാരുടെ പടത്തലവന്മാരായിരുന്നു ഇവിടുത്തെ കാർണവന്മാർ. ശ്രീനാരായണ ഗുരു അദ്ദേഹത്തിന്റെ ഗുരുവായ ശ്രീ കുമ്മമ്പിള്ളി രാമൻപിള്ള ആശാനിൽ നിന്നും സംസ്കൃത പഠനം നടത്തിയത് ഇവിടെ താമസിച്ചുകൊണ്ടായിരുന്നു. ഈ കുടുംബം എല്ലാ വിധത്തിലും സമൂഹത്തിന്റെ പുരോഗമനപരമായ വളർച്ചയ്ക്ക് വേണ്ടി നിലകൊണ്ടവരാണ്. നിറയെ കൊത്തുപണികളുള്ള ഗോശാല തറവാടിന്റെ മുൻവശത്തായി തന്നെ സ്ഥിതി ചെയ്യുന്നു. കേരളത്തിന്റെ മുൻ ധനകാര്യമന്ത്രി പരേതനായ ശ്രീ M.K.ഹേമചന്ദ്രൻ ഈ കുടുംബാംഗമായിരുന്നു. ഏകദേശം 400 വർഷത്തിലേറെ പഴക്കമുള്ള ഈ തറവാടിനെ ചുറ്റിപ്പറ്റി മറ്റൊരു രസകരമായ കഥ കൂടെയുണ്ട്. പാവങ്ങളുടെയും അത്താഴ പട്ടിണിക്കാരുടെയും പ്രിയപ്പെട്ട കള്ളനായിരുന്ന കായംകുളം കൊച്ചുണ്ണി ഇവിടെ ഒരു മോഷണം നടത്തിയിട്ടുണ്ട്. കൃഷ്ണപുരം കൊട്ടാരത്തിലെ രാജാവിന്റെ പടത്തലവനായിരുന്ന പത്തിനാഥ പണിക്കരായിരുന്നു അന്നിവിടുത്തെ കാർണവർ. ഒരു ദിവസം തറവാടിന്റെ മുന്നിലൂടെ പോയ കൊച്ചുണ്ണി തറവാട്ടിലെ ഒരു അറയുടെ താഴിന്റെ പണി നടക്കുന്നത് കണ്ടിട്ട് അതേപ്പറ്റി തിരക്കുകയുണ്ടായി. തന്നെ പോലെയുള്ള കള്ളന്മാരെ പേടിച്ചിട്ടാണെന്നുള്ള പണിക്കരുടെ മറുപടിയും അദ്ദേഹത്തിന്റെ ഹാസ്യരൂപേണയുള്ള വെല്ലുവിളിയും ഏറ്റെടുത്ത കൊച്ചുണ്ണി അന്ന് രാത്രി തന്നെ തറവാട്ടിലെത്തി മോഷണം നടത്തി.
ഈ ഒരു തറവാടിനെ പറ്റി ഇനി രസകരമായിട്ടുള്ള കഥകളുണ്ട്. പണ്ട് കായംകുളം കൊച്ചുണ്ണി ഈ തറവാട്ടിൽ മോഷ്ടിക്കാനായിട്ട് കയറിയിട്ടുണ്ടെന്നും ഇപ്പോഴും അതിന്റെ അടയാളങ്ങൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഈ കാഴ്ചകളൊക്കെ കാണുവാനായിട്ട് ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അന്ന് അദ്ദേഹം കമ്പി വഴിപ്പിച്ച് തുളച്ചു കയറ്റിയ ദ്വാരം നമുക്ക് ഇപ്പോഴും ഇവിടെ കാണാൻ കഴിയും. എന്നാൽ താൻ മോഷ്ടിച്ച വസ്തുക്കളെല്ലാം പിറ്റേ ദിവസം രാവിലെ തന്നെ കൊച്ചുണ്ണി തിരികെ കൊടുക്കുവാൻ മറന്നില്ല. ക്ഷേത്രാങ്കണത്ത് തന്നെ നമുക്ക് മനോഹരമായ ഗുരുമന്ദിരം കാണാം. പ്രദേശത്തെ ഈഴവ, തീയ, ബില്ലവ സമുദായക്കാർ ഉപയോഗിച്ചു പോന്നിരുന്ന അതിപുരാതനമായിട്ടുള്ള കിണറും കൂടാതെ ശ്രീനാരായണ ഗുരു കുളിച്ച കുളവും ഇവിടെ മനോഹരമായി പരിപാലിച്ചു പോരുന്നു. കൂടാതെ ക്ഷേത്രത്തിന്റെ കിഴക്കു ഭാഗത്തായി കളരി അല്ലെങ്കിൽ മടപ്പുരയും ഉണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറെ ഫീഡ്ബാക്സ് കമന്റ്സ് ആയി ഞങ്ങളെ അറിയിക്കാനും പിന്നെ ഞങ്ങളുടെ ചെറിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.